ഹലോ, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇപ്പോൾ സാധാരണയായിട്ട് കോവയ്ക്ക പലർക്കും ഇഷ്ടമല്ല. അപ്പോൾ ചിലർക്ക് അതിൻ്റെ ടേസ്റ്റേ ഇഷ്ടമല്ല. പക്ഷേ ഈ രീതിയിൽ ഞാൻ ഈ ചെയ്യുന്ന രീതിയിൽ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടമല്ലാത്തവർ പോലും കഴിക്കും. നല്ല ടേസ്റ്റാണ്. സാധാരണ എൻ്റെ വീട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സാധാരണ കോവയ്ക്ക ഫ്രൈ, അതായത് മെഴുക്കുവരട്ടി ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ആർക്കും ഇഷ്ടമല്ല, ചിലവാകാറേ ഇല്ല. പക്ഷേ ഈ രീതിയിൽ ഉണ്ടാക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ ചോറിൻ്റെ കൂടെ ഈ ഒരു ഡിഷ് ഉണ്ടാക്കുവാണെങ്കിൽ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാൻ പോവുകയാണ്. കോവയ്ക്ക ഫ്രൈ ചെയ്യാനായിട്ട് ഞാനിവിടെ 15ഓളം കോവയ്ക്ക എടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ കഴുകി വാരിയ ശേഷം അതിൻ്റെ രണ്ട് സൈഡും, അതായത് രണ്ടറ്റവും കട്ട് ചെയ്ത് കളയണം. അതിനുശേഷം ഒരു കോവയ്ക്ക എടുത്തിട്ട് അത് നേരെ പകുതിയായിട്ട് മുറിക്കണം. എന്നിട്ട് ഓരോ പകുതിയും വീണ്ടും 3 പീസസ് ആയിട്ട് മുറിക്കണം. അതായത് ടോട്ടൽ 6 പീസ്. ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന പോലെ തന്നെ ചെയ്യണം. എന്തിനാണ് ഇങ്ങനെ കട്ടി കുറച്ച് മുറിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരേപോലെ മുറിച്ചെടുക്കുമ്പോൾ ഇത് നല്ലതുപോലെ ഫ്രൈ ആയി കിട്ടും. അല്ലെങ്കിൽ ചിലത് കരിഞ്ഞു പോകും, ചിലത് ഫ്രൈ ആവത്തില്ല, ചിലത് വേവത്തില്ല, അങ്ങനെ ഒരു ടേസ്റ്റ് ഇല്ലാതെ വരും. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഒരുപോലെ തന്നെ എല്ലാം നല്ല ഫ്രൈ ആയിട്ട് കിട്ടും. അപ്പം എല്ലാ കോവയ്ക്കും ഇതേപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 പച്ചമുളക് എരിവിനാവശ്യമായിട്ട് ഒന്ന് നെടുകെ കീറിയിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പില, ഒരു 1.5 ടേബിൾ സ്പൂണോളം തേങ്ങാക്കൊത്തും കൂടെ ഒന്ന് നീളത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കണം. അപ്പോൾ കറിവേപ്പില ഞാൻ ഇവിടെ ചേർക്കുന്നില്ല, ഞാനത് ചേർക്കുന്നത് അരപ്പിൻ്റെ ചേർക്കുന്ന സമയത്താണ് കേട്ടോ. അതുകൊണ്ട് ഇപ്പോഴേ നിങ്ങളങ്ങ് ചേർത്തോ. ഇനി ഞാനിതെല്ലാം ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ ബൗളിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. അപ്പോൾ കാശ്മീരി മുളക് പൊടി ആ ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് എടുക്കണം. അതുപോലെ തന്നെ 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂണോളം ജീരകം അഥവാ ചെറിയ ജീരകം പൊടിച്ചത് എന്ന് പറഞ്ഞാൽ നല്ല ജീരകം, അതുപോലെ 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടിച്ചത്, പിന്നെ പാകത്തിന് ഉപ്പ്. ഈ ഉപ്പ് 1/2 ടീസ്പൂണൊന്നും വേണ്ട കേട്ടോ, അതിലും താഴെ മതി, അല്ലെങ്കിൽ ഒരുപാട് ഉപ്പായി പോകും. ഇതിലേക്ക് 1 ടീസ്പൂണ് വെളിച്ചെണ്ണയുടെ ചേർത്തിട്ട് ഞാൻ നല്ലതുപോലെ മിക്സ് ചെയ്യുകയാണ്. ഇനി ഇത് നല്ലതുപോലെ ഇത് പുരണ്ടിരിക്കാൻ വേണ്ടി ഞാൻ ഇതിലേക്ക് ഏകദേശം 1 ടേബിൾ സ്പൂൺ വെള്ളം, സാധാരണ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്യുക. ഈ മിക്സ് ചെയ്ത ഈ ഒരു കോവയ്ക്ക ഏകദേശം ഒരു 15 മിനിറ്റെങ്കിലും നമുക്കൊരു സ്ഥലത്തോട്ട് മാറ്റി വെച്ചേക്കാം, അവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രൈ ചെയ്യാനായിട്ട് ഞാനൊരു ഇരുമ്പ് ചീനിച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് പാകത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ സാധാരണ ഓയിലാണ് ഉപയോഗിക്കുന്നത് കേട്ടോ, നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ ഉപയോഗിക്കാം. വെളിച്ചെണ്ണയാകുമ്പോൾ ഇച്ചിരി ടേസ്റ്റ് കൂടും. ഇനി എണ്ണ ചൂടായി, ഇതിലേക്ക് നമ്മൾ ഓരോ പീസായിട്ട് വേണം ഇത് ഇട്ട് കൊടുക്കാനായിട്ട്. കാരണം നമ്മൾ കോൺഫ്ലോറൊക്കെ പുരട്ടി വെച്ചിരിക്കുന്നതായതുകൊണ്ട് കൂടി ഇരിക്കും, നമ്മൾ ഒരുമിച്ച് ഇങ്ങനെ എടുത്തിടുവാണെങ്കിൽ. അതുകൊണ്ട് ഓരോന്നോരോന്നായിട്ട് പിറക്കിയിട്ട് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ തീ, അതിൻ്റെ ഒരു ഫ്ലെയിം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. ഒരുപാട് തീ കൂടി പോരുത്, ഒരു പരുവത്തിനുള്ള തീ ആയിരിക്കണം. എന്നിട്ട് ഇത് നമ്മളെല്ലാം ഇട്ട ശേഷം നമ്മൾ അങ്ങ് ഇട്ടിട്ട് പോകരുത്, നമ്മളത് കറക്റ്റായിട്ട് അത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മളിത് 2 ബാച്ചായിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. ആദ്യത്തെ ബാച്ച് ഞാൻ ഇട്ട് കൊടുത്തു. എന്നിട്ട് കുറച്ച് സെക്കൻഡ് കഴിഞ്ഞിട്ട് ചെറുകെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിനടിക്ക് പിടിക്കുകയൊന്നും ചെയ്യരുത്. അതുപോലെ തന്നെ ഇത് 2 സൈഡും ഒരേപോലെ നമുക്ക് ഫ്രൈ ആയി കിട്ടാൻ വേണ്ടി ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കുക മാത്രമല്ല, ഇടയ്ക്കൊന്ന് ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുകയും ചെയ്യണം. എന്നാലേ അത് നല്ലതുപോലെ ഫ്രൈ ആയിട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഞാനത് നിങ്ങളിത് കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. ഇത് നല്ലതുപോലെ വേവുകയും ചെയ്യണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പച്ച ചുവയ്ക്കും. എന്നിട്ട് ഇത് ഒരുപാടങ്ങ് ചുവന്ന നിറമാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യരുത്. സത്യത്തിൽ ഞാൻ ഇതിൻ്റെ സമയമൊന്നും നോക്കാറില്ല. ഞാനൊരെണ്ണം എടുത്ത് കഴിച്ചു നോക്കിയിട്ടത് ക്രിസ്പി ഫ്രൈ ആയെങ്കിൽ അങ്ങ് കോരി മാറ്റുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതിനകത്ത് ഞാൻ കറക്റ്റായിട്ട് സമയം നോക്കിയായിരുന്നു. ഒരു 6 മിനിറ്റെങ്കിലും എനിക്ക് ഇത് ഫ്രൈ ആവാൻ എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കേട്ടോ. അപ്പോൾ ഞാനിത് കോരി മാറ്റുവാണ്. അതുപോലെ തന്നെ അടുത്ത ബാച്ചും ഇതിലേക്ക് ഇട്ടിട്ട് ഇതേപോലെ തന്നെ തിരിച്ചു മറിച്ചുവിട്ട് ഇളക്കി കൊടുത്ത് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഇത് ചൂട് ചോറിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ്. നമുക്ക് കറുമുറ ഇങ്ങനെ കഴിക്കാം.
അപ്പോൾ നമ്മൾ ചോറ് വിളമ്പുന്നതിനൊക്കെ ഒരു 10-20 മിനിറ്റ് മുന്നേ ഇത് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ നമുക്ക് ചൂടോടെ തന്നെ കഴിക്കാം. അല്ലെങ്കിൽ ഇത് ചൂടൊക്കെ ആറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചൂടോടെ കഴിക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പം നിങ്ങൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്, നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. കോവയ്ക്ക ഇനി ഇഷ്ടമില്ലെന്ന് ആരും പറയത്തില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും അടുത്ത ഒരു നല്ല റെസിപ്പിയിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.